അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ പുതിയ കാൽവെപ്പുമായി അഗ്നിരക്ഷാസേനയും പുതിയ ഹോംഗാർഡുമാരെ നിയമിച്ചാണ് അഗ്നിരക്ഷാസേന ചരിത്രപരമായ കാൽവെപ്പ് നടത്തിയത്. കോഴിക്കോട് ജില്ലയിൽ മുക്കം ഫയർ സ്റ്റേഷനിലാണ് വനിതാ ഹോംഗാർഡ് ചുമതലയേറ്റത്. അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ ചരിത്രപരമായ കാൽവെപ്പുമായി അഗ്നിരക്ഷാസേന. ജില്ലയിൽ ആദ്യമായി ഒരു വനിതാ ഹോംഗാർഡ് മുക്കം അഗ്നിരക്ഷാസേന നിലയത്തിൽ തിങ്കളാഴ്ച ചുമതലയേറ്റു. കിഴക്കോത്ത് സ്വദേശിനിയായ സജിത അനിൽകുമാറാണ് ചുമതലയേറ്റത്. ഇതുവരെ പുരുഷ ഹോംഗാർഡുകളായിരുന്നു അഗ്നിരക്ഷാസേന നടത്തുന്ന വിവിധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നത്. കേരളത്തിലെ ആദ്യത്തെ വനിതാ DGP അഗ്നിരക്ഷാസേന മേധാവിയുമായിരുന്ന ആർ ശ്രീലേഖ സേനയിൽ വനിതാ ഹോംഗാർഡുമാരെ നിയമിക്കണമെന്ന് കാണിച്ച് സംസ്ഥാന സർക്കാരിന് പ്രപ്പോസൽ നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് സംസ്ഥാനത്തെ വിവിധ അഗ്നിരക്ഷാ നിലയങ്ങളിൽ വനിതാ ദിനത്തിൽ വനിതാ ഹോംഗാർഡുമാരെ നിയമിച്ചത്. കേരളത്തിൽ ആദ്യമായിട്ട് ഹോംഗാർഡിന്റെ സെലക്ഷൻ നടന്നു. 34 പേരെയാണ് ഓൾ കേരള എടുത്തത്. അതിൽ കോഴിക്കോട് ജില്ലയിൽ നിന്ന് ഞാൻ ഒരാളാണ് ഉള്ളത്. പിന്നെ ഈ വനിതാ ദിനത്തിൽ ഈ ജോയിൻ ചെയ്യാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. കായികക്ഷമതാ പരിശോധനയും ജില്ലാതല പരിശീലനവും പൂർത്തിയാക്കിയതിന് ശേഷമാണ് വനിതാ ഹോംഗാർഡുമാർ ചുമതലയേറ്റത്. കേരളത്തിലെ ഹോംഗാർഡിൽ ആദ്യമായിട്ട് വനിതകളെ പ്രാതിനിധ്യം ഒരു ബാച്ച് ഇറങ്ങിയിട്ടുണ്ട്. അതിൽ കോഴിക്കോട് ജില്ലയിൽ ഇറങ്ങിയ ട്രെയിനിങ് നൽകിയ ഒരു വനിതാ ഹോംഗാർഡാണ് ഇവിടെ ജോയിൻ ചെയ്യാൻ എത്തിയത്. ഇന്ന് വനിതാ ദിനം കൂടിയാണ്. കേരളത്തിലെ ശ്രീരേഖ മേഡം IPS ആണ് ഇവർക്ക് ഒരു വനിതകൾക്ക് കൂടി ഹോംഗാർഡിലൂടെ പ്രവേശനം കൊടുക്കണം എന്ന് പറഞ്ഞ് ഗവൺമെൻറ് സമ്മർദ്ദം ചെലുത്തിയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓൾക്കും കൂടി സംവരണം ഏർപ്പെടുത്തുകയും ചെയ്തു. അതിലാണ് ഈ ക്വാളിഫൈൻ ഇതിൻ്റെ പ്രായോഗിക കായികക്ഷമതയിൽ വിജയിക്കുന്ന ആളുകളെയാണ് ട്രെയിനിങ് അവർ ജില്ലാ ട്രെയിനിങ് കഴിഞ്ഞ് പൂർത്തീകരിച്ചു. അതിൽ ആദ്യത്തെ കോഴിക്കോട് ജില്ലയിലെ നിയമിതയായ വനിതാ ഹോംഗാർഡാണ് അവർ മുക്കത്തുനിന്ന് ജോയിൻ ചെയ്തിരിക്കുന്നു. കോഴിക്കോട് ജില്ലയിലെ വിവിധ അഗ്നിരക്ഷാ നിലയങ്ങളിലായി ഏകദേശം 350 ഹോംഗാർഡുമാരാണ് ഉള്ളത്. ഇവരെല്ലാവരും പുരുഷന്മാരാണ്. ആദ്യത്തെ വനിതാ ഹോംഗാർഡിനെ വരവേൽക്കാൻ വിപുലമായ ഒരുക്കങ്ങളാണ് മുക്കം അഗ്നിരക്ഷാ നിലയത്തിൽ ഒരുക്കിയത്. സ്റ്റേഷൻ ഓഫീസർ KP ജയപ്രകാശ്, റിക്രിയേഷൻ ക്ലബ് സെക്രട്ടറി പയസ് അഗസ്റ്റിൻ, PK ബാബു, സന്തോഷ് കുമാർ, വിജീഷ് എന്നിവരുടെ നേതൃത്വത്തിൽ ആദ്യ വനിതാ ഹോംഗാർഡിനെ സ്വീകരിച്ചു. വനിതാ ദിനത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികളും നിലയത്തിൽ നടന്നു. CTV പ്രാദേശിക വാർത്തകൾക്കു വേണ്ടി ക്യാമറമാൻ രാജേഷ് കാരമൂലയ്ക്കൊപ്പം ആതിര CS.